മൈ പെറ്റ് പ്ലാന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ബഡ്ജീസ് അല്ലെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്ന ലവ് ബേർഡ്സിൻ്റെ ബ്രീഡിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ ബ്രീഡിംഗ് ബോക്സ് അല്ലെങ്കിൽ പോട്ടിൻ്റെ ക്ലീനിങ്ങിനെ കുറിച്ചും അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. ഈ നെസ്റ്റിംഗ് ബോക്സ് ക്ലീനിങ്ങിനെ നമുക്കൊരു 3 തരത്തിലായിട്ട് പറയാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാൽ ബിഫോർ ബ്രീഡിങ്, മുട്ടയിടുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് ഈ പോട്ടിൽ ചെയ്യേണ്ടത്. രണ്ടാമത്തേത് ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞ് ഗ്രോത്ത് സ്റ്റേജിൽ നമ്മൾ പോട്ടിൽ എന്താണ് ചെയ്യേണ്ടത്. ആഫ്റ്റർ നെസ്റ്റ് ഔട്ട്, നമ്മൾ കുട്ടികൾ പുറത്ത് വന്ന് കഴിഞ്ഞ് ആ നെസ്റ്റിംഗ് ബോക്സ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ 3 കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാകും. നോർമലായിട്ട് നമ്മുടെ വീടുകളിലും മറ്റും കണ്ടുവരുന്നതും കൂടുതലായിട്ട് ബ്രീഡ് ചെയ്യുന്നതും വർഷങ്ങളായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരു സ്നേഹിതരെ പോലെ ഇരിക്കുന്നവരാണ് ഈ ബഡ്ജീസ് എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഒരു ധാരണ, ഒരു മൺകുടം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ബ്രീഡ് ആയിക്കോളും, വേറൊന്നും നോക്കേണ്ടതില്ല എന്നാണ്. പക്ഷേ പലപ്പോഴും പ്രോപ്പറായിട്ട് കെയർ കൊടുക്കാത്തത് കൊണ്ട് ഇട്ട മുട്ടകളൊന്നും വിരിയാണ്ടാവുക, അല്ലെങ്കിൽ വിരിഞ്ഞ കുട്ടികൾ ചത്തുപോവുക. ചിലപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ബഡ്ജീസിൻ്റെ കുട്ടികൾ നെസ്റ്റ് ഔട്ടായി വരുമ്പോൾ അവരുടെ കാലിലൊക്കെ ഒരു ഉണ്ടച്ചിരിക്കുന്നതായിട്ട്. ഇതെല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അവർക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന നെസ്റ്റിംഗ് ബോക്സോ അല്ലെങ്കിൽ പോട്ടോ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഈ ബഡ്ജീസിൻ്റെ പോട്ട് അല്ലെങ്കിൽ ബ്രീഡിംഗ് ബോക്സിൻ്റെ മെയിൻ്റെനൻസ്, ക്ലീനിങ് നമുക്കൊരു 3 സ്റ്റേജസ് അല്ലെങ്കിൽ 3 കാലയളവിലായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ബിഫോർ ബ്രീഡിംഗ്. നമ്മുടെ ബഡ്ജീസ് ബ്രീഡിംഗ് സിംറ്റംസ് കാണിച്ച് തുടങ്ങുമ്പോഴാണ് നിങ്ങളിൽ പലരും ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പ്രീഫിക്സ്ഡ് ആയിട്ട് മേടിച്ച് കൂട്ടിലിടുമ്പോൾ തന്നെ പലപ്പോഴും ബ്രീഡിംഗ് ബോക്സോ പോട്ടോ വെച്ച് കൊടുക്കുന്നവരും ഉണ്ട്. ബഡ്ജീസിൻ്റെ കാര്യത്തിൽ ബ്രീഡിംഗ് ബോക്സും പോട്ടും ഒരുപോലെ തന്നെ റിസൾട്ട് തരും. വലിയ വ്യത്യാസമൊന്നും എൻ്റെ അനുഭവത്തിലില്ല. ബ്രീഡിംഗ് ബോക്സിൽ ബേർഡ്സിൻ്റെ ഫെതേഴ്സും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നന്നായിട്ടിരിക്കും. പോട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് വളയാനും കുറച്ച് കൊഴിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അത് ആ വലിപ്പക്കുറവിൻ്റെ ഒരു ഇതുകൊണ്ടാണ്. അല്ലാണ്ട് വേറെ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇങ്ങനെ ബ്രീഡിംഗ് സിംറ്റംസ് കാണിച്ചു കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണയൊക്കെ കൂടുന്നത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ ബ്രീഡിംഗ് ബോക്സ് അല്ലെങ്കിൽ പോട്ടോ വെച്ച് കൊടുക്കാൻ പോവാണ്. വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും ടോപ്പ് മോസ്റ്റ് കോർണറിൽ വെച്ച് കൊടുക്കുക. കാരണം കിളികൾ എപ്പോഴും ഉയരങ്ങളിൽ ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഏറ്റവും ഉയരമുള്ള ഭാഗത്ത് തന്നെ ഈ പോട്ട് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ബ്രീഡിംഗ് ബോക്സ് ഫിക്സഡ് ആയിട്ട് ഇരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കമൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് നോക്കണം. എങ്ങനെ ഫിക്സഡ് ആയിട്ട് സിമ്പിളായിട്ട് പോട്ട് വെക്കാമെന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഇനി പലപ്പോഴും വരുന്ന ഒരു സംശയം, പോട്ടാണ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ പോട്ടിൻ്റെ ടോപ്പ് ക്ലോസ് ചെയ്യണമോ എന്നുള്ളത്. നിങ്ങൾ ഇൻഡിവിജ്വൽ സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഒരു കൂട്ടിൽ ഒരു പെയർ മാത്രമാണ് ഉള്ളൂ എങ്കിൽ ഈ പോട്ടിൻ്റെ ടോപ്പ് ക്ലോസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതല്ല, ഒരു കൂട്ടിൽ 2 or 3 പെയർ ഉണ്ടെങ്കിൽ ടോപ്പ് എപ്പോഴും ക്ലോസ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മറ്റു കിളികൾ ഈ തടയിരിക്കുന്ന സമയത്തൊക്കെ ശല്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിങ്ങനെ പോട്ട് വെച്ച് കൊടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് വുഡ് ഷേവിങ്, അതായത് ചിന്തേറ് പൊടി എന്നൊക്കെ പറയും. അത് ഇപ്പം മില്ലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ തടിയൊക്കെ അറുത്തതിൻ്റെ ഇത് ചിന്തേറ് പൂൾസ് കാണും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്. അത് മേടിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ കിളികൾ മുട്ടയിടുമ്പോൾ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാതെ പ്രോപ്പർ ഒരു സ്ഥലത്ത് ഇരിക്കാനൊക്കെ ഈ വുഡ് ഷേവിങ് ഹെൽപ്ഫുള്ളായിരിക്കും. അതുമാത്രമല്ല, ഈ ഇൻക്യുബേഷൻ പീരീഡിൽ കിളി പലപ്പോഴും ആ പോട്ടിനകത്ത് തന്നെയായിരിക്കും കാഷ്ടമൊക്കെ ഇടുന്നത്. അതുകൊണ്ട് ആ നനവ് ഈർപ്പം നിൽക്കാതെ ഈ വുഡ് ഷേവിങ് ആ ഈർപ്പമൊക്കെ വലിച്ചെടുത്ത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തോളും. ഇത്രയുമാണ് ബിഫോർ ബ്രീഡിങ്ങിൽ, മുട്ട ഇടുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി രണ്ടാമത്തെ ഒരു ഇതെന്ന് പറയുന്നത് ഇൻക്യുബേഷൻ അല്ലെങ്കിൽ ഗ്രോത്ത് ടൈമാണ്. ബഡ്ജീസിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് 18 മുതൽ 20 ദിവസം വരെയാണ്. ഇത് ഡിപ്പെൻസ്, ഇത് വേരി വരാം. കാരണം ഈ മുട്ട ഇടുന്നതിൻ്റെ എണ്ണമൊക്കെ മാറി വരുന്നതിനനുസരിച്ച് അതിൻ്റെ ദിവസങ്ങൾ നീണ്ടുപോകും. അപ്പോൾ ഇതിലൊരു ചെറിയ വേരിയേഷനൊക്കെ വരാം. ഈ ഇൻക്യുബേഷൻ ടൈമിൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ ബഡ്ജീസിനെ ഡിസ്റ്റർബ് ചെയ്യരുത്. എത്ര മുട്ട ഇട്ടിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ ഇടയ്ക്ക് നോക്കാവുന്നതാണ്. അല്ല എപ്പോഴും ടോർച്ചടിച്ച് നോക്കാനൊന്നും നിൽക്കരുത്. അതുമാത്രമല്ല, നമ്മൾ ചില ബഡ്ജീസിൻ്റെ ഒരു സ്വഭാവം, നമ്മൾ ഈ വുഡ് ഷേവിങ് അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അതുങ്ങൾ തന്നെ കാര്യം കൊണ്ട് അത് തെറിപ്പിച്ച് പുറത്ത് കളയും. നിങ്ങൾ വീണ്ടും പോട്ട് എടുത്ത് അത് ഇട്ട് കൊടുക്കണ്ട. കാരണം അതുങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അത് പുറത്ത് തള്ളിക്കളയുന്നത്. ചിലപ്പോൾ നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, മുട്ട ഇട്ട് കഴിഞ്ഞ് അത് പുറത്ത് കളയാൻ നോക്കുമ്പോൾ മുട്ടയും പുറത്ത് പോകും. അപ്പോൾ നിങ്ങൾ ബേഡ്സ് അത് പുറത്ത് കളയുവാണെങ്കിൽ, അത് തന്നെ എടുത്ത് കളയുവാണെങ്കിൽ രണ്ടാമത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഇൻക്യുബേഷൻ പീരീഡ് 18 മുതൽ 21 ദിവസം കഴിഞ്ഞ് ഓരോ മുട്ടകളായിട്ട് വിരിഞ്ഞു തുടങ്ങും. എല്ലാ മുട്ടകളും വിരിഞ്ഞ് ഏകദേശം ഒരു 20 ദിവസമാകുമ്പോൾ നിങ്ങൾ ആ നെസ്റ്റിംഗ് ബോക്സോ പോട്ടോ പുറത്തെടുക്കുക.
അത് എന്തിനാണെന്ന് ഞാൻ പറയാം. ഈ ഏകദേശം ഇൻക്യുബേഷൻ പീരീഡും കഴിഞ്ഞ് കുട്ടികളുടെ ഒരു 20 ദിവസം കഴിഞ്ഞ് ഏകദേശം 40 ദിവസം നമ്മളിട്ട വുഡ് ഷേവിങ്ങും ഇവരുടെ എല്ലാം കാഷ്ടവും അതുങ്ങളെല്ലാം കൂടി അതിനകത്തൊരു വൃത്തികേടായിട്ടുണ്ടാവും. നമ്മൾ ഇനിയും ഇങ്ങനെ നോക്കാതെ അവർ നെസ്റ്റ് ഔട്ട് ആയി കഴിഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഈ കുട്ടികളുടെ കാലിൽ വരുന്നത് അത് വേറൊന്നുമല്ല, ഇവരുടെ കാഷ്ടം തന്നെ ആ കാലിൽ പിന്നെയും പറ്റി അങ്ങനെ ആവുന്നതാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ വുഡ് ഷേവിങ് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ഒരു പരിധി വരെ കുറയ്ക്കാനും ഈ കാഷ്ടം അതിലാവാണ്ടൊക്കെ ഇരിക്കാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ ഒരു മാക്സിമം ഈ 40 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണഗണങ്ങളൊക്കെ പോയി കാണും. അപ്പോൾ നിങ്ങൾ ആ പോട്ടോ ബ്രീഡിംഗ് ബോക്സ് എന്താണ് വെച്ചിരിക്കുന്നത് പുറത്തെടുത്ത ശേഷം കുട്ടികളെല്ലാം മാറ്റുക, അതെല്ലാം വൃത്തിയാക്കുക. ആ പോട്ടിലുള്ള കാഷ്ടങ്ങളും മറ്റ് അവശിഷ്ടങ്ങളെല്ലാം നന്നായിട്ട് ചുരണ്ടിയെടുത്ത് പുറത്ത് കളയാം. ഒരു കാരണവശാലും ലോഷനോ വെള്ളമോ ഒന്നും ഉപയോഗിക്കാതെ നിങ്ങൾ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കാൻ പാകത്തിന് അതെല്ലാം ചുരണ്ടി ശരിക്കും പുറത്ത് കളഞ്ഞ ശേഷം ഒരു നല്ല തുണി എടുത്ത് അതിൻ്റെ അടിഭാഗം ഒന്ന് തുടച്ച് കളയാകം കൃത്യമായിട്ടും തുടയ്ക്കുക. എന്നാലും അവിടെ ഇവിടെയൊക്കെ കാഷ്ടം പറ്റി പിടിച്ചിരിപ്പുണ്ടാവും. അത് കളയാനായിട്ടൊരു എളുപ്പ വഴി, നിങ്ങൾ ഈ പുഴമണൽ എടുത്തേച്ച് കലത്തിനകത്ത് ഇട്ടിട്ട് അത് പോട്ടിനകത്ത് ഇട്ടിട്ട് ഒന്ന് ചിറ്റിച്ചാൽ മതി. അപ്പോൾ അതിന് അവിടെ ഇവിടെയും പറ്റി പിടിച്ചിരിക്കുന്ന കാഷ്ടമൊക്കെ പോയി ഇതിൻ്റെ ഈർപ്പമൊക്കെ പോയി നല്ലൊരു വൃത്തിയാവും കലം. എന്നിട്ട് കുറച്ച് വുഡ് ഷേവിങ് അതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീണ്ടും കുറച്ചൊരു 20 ദിവസം കൂടെ അതിനകത്ത് തന്നെ താമസിക്കേണ്ടവരാണ് ഈ കുട്ടികൾ. അതായത് അവരുടെ കാഷ്ടത്തിൻ്റെ ഈർപ്പമൊക്കെ വുഡ് ഷേവിങ് വലിച്ചെടുത്തോളും, അവർക്ക് നല്ല ചൂടും കിട്ടും, അവർ നമ്മുടെ കുട്ടികൾ നല്ല ഷൈനി ആയിട്ട് വൃത്തിയായിട്ടിരിക്കും. ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ഡെറ്റോളോ അല്ലെങ്കിൽ മറ്റ് ലോഷനുകളോ ഉപയോഗിച്ച് ആ കലം വൃത്തിയാക്കരുത്. കാരണം നമ്മൾ ഈ കുട്ടികൾ വീണ്ടും അതിനകത്ത് ഇരിക്കാനുള്ളതാണ്. അപ്പോൾ ഈ മണം അവർക്കൊരു ഇറിറ്റേഷൻ വരാനും പേരൻസ് അതിനകത്ത് വീണ്ടും കയറാതെ ഇരിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ലോഷൻ ഉപയോഗിക്കരുത്. നിങ്ങൾ ജസ്റ്റ് അത് വൃത്തിയായിട്ട് തുടച്ച് കളഞ്ഞാൽ മാത്രം മതി. എന്നിട്ട് എല്ലാം വൃത്തിയാക്കി നിങ്ങൾ ടോപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടോപ്പെല്ലാം ക്ലോസ് ചെയ്ത് എവിടെയാണോ ഈ ഫോട്ടോ ബ്രീഡിംഗ് ബോക്സ് ഇരുന്നത് 1 ഇഞ്ച് പോലും മാറാതെ കൃത്യമായിട്ട് അവിടെ തന്നെ വെക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇങ്ങനെ ഞങ്ങൾ എടുത്ത് കുട്ടികളൊക്കെ തൊട്ടല്ലോ, ഇനി അമ്മക്കിളി തീറ്റ കൊടുക്കുമോ എന്നുള്ളത്. നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ബ്രീഡിംഗ് ബോക്സ് എടുത്ത് ഞാൻ ഇപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കുന്നതാണ്. അമ്മക്കിളി പ്രോപ്പറായിട്ട് തീറ്റയും കൊടുക്കുന്നുണ്ട്. ഇനി ഏകദേശം ഒരു 30 മുതൽ 45 ദിവസം കഴിയുമ്പോൾ കുട്ടികൾ പൂർണ്ണ വളർച്ചയെത്തി നെസ്റ്റ് ഔട്ട് ആകും. ഇപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ കാലിൽ നേരത്തെ പറഞ്ഞ് ആ ഉണ്ടച്ച് വരുന്ന കാഷ്ടമൊന്നും പറ്റിപ്പിടിച്ചിരിക്കില്ല, നല്ല വൃത്തിയായിരിക്കും. അതല്ല ഈ കിളികൾ നമ്മൾ വുഡ് ഷേവിംഗ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടും അത് തള്ളി പുറത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വരാം. ഇങ്ങനെ വന്നെന്ന് ഓർത്ത് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ആ കുട്ടികൾ നെസ്റ്റ് ഔട്ട് ആയി കഴിയുമ്പോൾ അതിനെ പുറത്തെടുത്ത് ജസ്റ്റ് ഒന്ന് നനച്ച ശേഷം പയ്യെ സാവധാനം പയ്യെ അടർത്തി കളഞ്ഞാൽ മതി. ഓക്കെ, ഇനി മൂന്നാമത്തത് നെസ്റ്റ് ഔട്ടായി എല്ലാം ഓക്കെ ആയി. ഇനി ഒരു കാരണവശാലും ആ പോട്ട് അങ്ങനെ തന്നെ നമ്മുടെ നെസ്റ്റ് ബ്രീഡിങ്ങിന് കൊടുക്കരുത്. അതെടുത്ത ശേഷം വൃത്തിയായിട്ട് തുടച്ച് കാഷ്ടമൊക്കെ കളഞ്ഞ് ഇപ്പോഴാണ് എന്തെങ്കിലും ലോഷൻ ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കി ഒരു കാഷ്ടമോ ഒന്നുമില്ലാണ്ട് വൃത്തിയാക്കിയ ശേഷം നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി എന്നിട്ട് മാത്രമാണ് രണ്ടാമത് അവർക്ക് ബ്രീഡിങ്ങിന് ഈ ബോക്സോ അല്ലെങ്കിൽ പോട്ടോ വെച്ച് കൊടുക്കാമുള്ളൂ. പലപ്പോഴും കുഞ്ഞു കിളികളാണ്, വലിയ കെയറിംഗ് ഒന്നും വേണ്ട, വില കൂടിയ ബേഡ്സിന് മാത്രമാണ് കെയറിംഗ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും മാറി നിൽക്കാറുണ്ട്. അങ്ങനെയല്ല, നമ്മൾ വളർത്തുന്ന കിളികൾ എപ്പോഴും നമ്മൾക്ക് പൊന്നോമനകൾ തന്നെയാണ്. അവരെ ചെറിയൊരു ഫിഞ്ചാണെങ്കിൽ കൂടെ അതിൻ്റെ വില കൊടുത്ത് അവരെ കെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.